ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ഒക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് മെയിൻ ആയിട്ടില്ലായിരുന്നു. അതാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് വീഡിയോസ് ഇട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കണ്ടന്റ് ക്ഷാമം വരുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല, വെറുതെ താഴെ കമൻറ്റ് ബോക്സ് വെറുതെ കിടക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു രണ്ട് സീരീസ് കൊണ്ടുവരുന്നുണ്ട്. ഒന്ന് ആൻഡ്രോയിഡ് ഹാക്കിങ്ങിൻ്റെ ഒരു സീരീസ് കൊണ്ടുവരുന്നുണ്ട്, പിന്നെ രണ്ട് ഒരു മൈക്രോ ആർട്ടിൻ്റെ ഒരു സീരീസ് കൊണ്ടുവരുന്നു. മൈക്രോ ആർട്ടിൻ്റെ സീരീസ് എന്തായാലും അവനായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ ഒരു പോളിൻ്റെ ഒരു ഇത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് വോട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് എന്ത് പോയേക്കാം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവയർനെസ് വീഡിയോ ആണ്. അവയർനെസ് വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു ടൈമിൽ ഏറ്റവും ഒരു നല്ലൊരു ഇൻഫർമേഷൻ തന്നെയായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും കാര്യങ്ങൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈം ആയത് ലോക്ക്ഡൗൺ ടൈം ആയതുകൊണ്ട് തന്നെ കുറേ ഹാക്കേഴ്സൊക്കെ നമ്മൾ പല മെത്തേഡ് യൂസ് ചെയ്ത് നമ്മുടെ ഇൻഫർമേഷൻ, നമ്മുടെ അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് ഇതൊക്കെ ഹാക്ക് ചെയ്തെടുക്കാനായിട്ടുള്ള പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കൂടെ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഡിസ്ലൈക്ക് ചെയ്തോ, ഒരു വിഷയമില്ല. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കല്ല്. പിന്നെ അതുപോലെ തന്നെ ഈ അവയർനെസ് വീഡിയോ എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഗേൾസിലായിരിക്കും. ഓക്കെ, ഗേൾസിൽ മിക്കവാറുള്ളവരൊക്കെ 90% പേരും ഈ ടെക്നോളജിയിലോട്ടുള്ള അത്ര നോളജ് എന്നുവെച്ചാൽ അവർക്ക് ഇൻട്രസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് തന്നെ അവർ ഇതിൻ്റെ തൊട്ട് അധികം എന്താ അധികം അറിയാൻ ശ്രമിക്കത്തില്ല. ഓക്കെ, ബട്ട് ബോയ്സിൻ്റെ കാര്യമായിട്ട് തന്നെ 90% ആൾക്കാരും ഈ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട്, അതുകൊണ്ട് തന്നെ അവർ ഇതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ ഒരുപാട് അറിയാൻ ശ്രമിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ വിഷയം വരത്തില്ല. പിന്നെ ബോയ്സിൽ ഇതുപോലെ ഹാക്കിങ് അറ്റാക്സ് ഒക്കെ വരാൻ ചാൻസ് കൂടുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലെ പേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വാട്സപ്പ് സ്റ്റാറ്റസിൻ്റെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക്, അതായത് വാട്സപ്പ് സ്റ്റാറ്റസിന് വേണ്ടി തന്നെ കുറേ ഇൻസ്റ്റാഗ്രാം പേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് ഈ ആപ്ലിക്കേഷനൊക്കെ വേണം. അതായത് മെയിനായിട്ട് ഇവർ യൂസ് ചെയ്യുന്ന 4 ആപ്ലിക്കേഷനാണ്. ഒന്ന് അവി പ്ലെയർ, രണ്ട് കൈൻമാസ്റ്റർ, പിന്നെ പവർ ഡയറക്ടർ, പിന്നെ ഇൻഷോട്ട്. അപ്പോൾ ഇത്രയും ഒരു ആപ്ലിക്കേഷൻ മെയിനായിട്ട് എല്ലാം അതുപോലെ ക്രിയേറ്റ് സ്റ്റാറ്റസ് ക്രിയേറ്റ് ചെയ്യുന്നവർ യൂസ് ചെയ്യുന്നത്. അതിൽ മെയിനായിട്ട് കൈൻമാസ്റ്ററും ഇൻഷോട്ടും ആയിരിക്കും എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതെല്ലാം പെയ്ഡ് വെർഷനാണ്, പെയ്ഡ് ആപ്ലിക്കേഷനാണ്. അപ്പം പൈസ കൊടുത്ത് വാങ്ങിച്ചില്ലെങ്കിൽ അത് വാട്ടർമാർക്കും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്ന ടൈമിൽ അവരുടെ വാട്ടർമാർക്ക് എല്ലാമായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ സുഖമില്ലാത്തതുകൊണ്ട് തന്നെ വാട്ടർമാർക്ക് ഇല്ലാത്ത സാധനം തപ്പി ക്രാക്ക്ഡ് ഉള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് തേർഡ് പാർട്ടി സൈറ്റിൽ നിന്ന് ഇതുപോലെ ഉള്ള ആപ്ലിക്കേഷനുകൾ ബോയ്സ് ഡൗൺലോഡ് ചെയ്യാൻ ചാൻസ് ഡൗൺലോഡ് ചാൻസ് അല്ല ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ ഇതുപോലെ ഈ പെയ്ഡ് ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഈ തേർഡ് പാർട്ടി സൈറ്റിൽ ഇതുപോലെ ക്രാക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഇത്ര കഷ്ടപ്പെട്ട് ക്രാക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു മോട്ടീവ് ഇല്ലാതില്ലല്ലോ. അപ്പോൾ ചില ആപ്ലിക്കേഷൻ ചില തേർഡ് പാർട്ടി സൈറ്റിൽ വരുന്ന കാര്യങ്ങളൊക്കെ ചില ആപ്ലിക്കേഷനൊന്നും വലിയ സ്കീം ഇല്ല, എന്നാലും അതിൽ ഇത്ര സേഫ് അല്ലെന്നില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, അപ്പം അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ടൈമിൽ അതൊരു തേർഡ് പാർട്ടി സൈറ്റാണ്. അപ്പം അതിൽ നിങ്ങൾക്ക് ഇതുപോലെ ക്രാക്ക് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ അകത്ത് ഫയല് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്, അതായത് മലീഷ്യസുള്ള കോഡും കാര്യങ്ങളൊക്കെ അതിൽ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ടൈമിൽ ഓട്ടോമാറ്റിക് തന്നെ ഈ കോഡ് എക്സിക്യൂട്ട് ആകും ഫോണിൽ. അപ്പം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇത് ഈ കോഡിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എക്സിക്യൂട്ട് ആയിട്ട് അതിന് അവർക്ക് വേണ്ടുന്ന ഇൻഫർമേഷനൊക്കെ ഹാക്കേഴ്സിന് അല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്ത ആർക്കാണോ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡാറ്റാസിന് അതൊരു എന്താ ഒരു സെക്യൂരിറ്റി ത്രെട്ട് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഗേൾസിൽ എങ്ങനെയാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും അവർ ഇത് കൂടുതലവരൊക്കെ ഇന്ന നോളജ് കാണത്തില്ല. അപ്പം അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വരുന്നത് മിക്കവാറുള്ള ഫിഷിംഗ് ലിങ്ക്സ് ആയിരിക്കും. ഫിഷിംഗ് ലിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷിംഗ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഒരു എന്തെങ്കിലും ഒരു ഇപ്പം ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു ഫേക്കായിട്ടുള്ളൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് ലോഗിൻ പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഇവർ ജസ്റ്റ് അത് ഓപ്പൺ ചെയ്ത് ബ്രൗസറിൽ കൂടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ബ്രൗസറിൽ കയറുമ്പോൾ ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു കറക്റ്റ് ഇൻസ്റ്റാഗ്രാം ലോഗിൻ എങ്ങനെയാണോ അതേപോലെ തന്നെ ആയിരിക്കും ആ പേജ് ഫേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഒന്നെങ്കിൽ പാസ്വേഡൊക്കെ പാസ്വേഡ് ഇമെയിൽ യൂസർ നെയിമും അടിച്ചു കൊടുക്കും ലോഗിൻ ചെയ്യുമ്പം, ഒന്നെങ്കിൽ അത് എററായിട്ട് ഇങ്ങനെ റീഡയറക്റ്റ് ആയി പോകും, അല്ലെങ്കിൽ ചിലത് റീഡയറക്റ്റ് ആയി കറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ പോകുന്നതായിരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാസ്വേഡ് അടിക്കുന്നവർക്ക് യൂസേഴ്സിന് ഡൗട്ട് വരായിരിക്കാനാണ് അങ്ങനെ റീഡയറക്റ്റ് ചെയ്ത് വിടുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന ടൈമിൽ നിങ്ങളടിച്ച് ലോഗിൻ ചെയ്യുന്ന ടൈമിൽ ആ പാസ്വേഡ് അറ്റാക്കേഴ്സിന് കിട്ടിയിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. ഇങ്ങനെയുള്ള ഈ ലിങ്ക് ഫിഷിംഗ് ലിങ്കും കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങളൊരു ഡിഫെൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫിഷിംഗ് ലിങ്ക് മാത്രമല്ല, ജസ്റ്റ് ഇപ്പം എനിക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. എനിക്ക് വന്നതായിട്ട് ഇങ്ങനെയാണ്, ഇതുപോലെ ഒരു ഡോക്യുമെൻ്റ് എൻ്റെ ഫയലിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കും. ഇത് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും മാത്രമല്ല ഫേസ്ബുക്കിലും മാത്രമല്ല, ഇത് നിങ്ങൾക്ക് ഇമെയിലായിട്ടും വരാൻ ചാൻസസ് കൂടുതലാണ്. ഓക്കെ,
അപ്പോൾ ഇമെയിൽ ആയിട്ട് വരുമ്പോൾ അതിനകത്ത് ഒരു അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ഡോക്യുമെന്റ് ഫയൽ കാണും. ആ ഫയൽ എന്താണെന്ന് വെച്ചാൽ ഒരു മലീഷ്യസ് ഉള്ള എന്തെങ്കിലും ഒരു ഫയലായിരിക്കും, അത് നിങ്ങളുടെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോണിലേക്ക് വരും, പിന്നെ അത് എക്സിക്യൂട്ട് ആയിട്ട് അറ്റാക്കേഴ്സിന് നിങ്ങളുടെ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പം അത് ഇതുപോലെ ഡോക്യുമെന്റ്സ് വെച്ച് അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇമെയിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ മെസ്സേജ് അയക്കുവാണെങ്കിലോ നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്യാനേ പോകരുത്. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഫിഷിംഗ് ലിങ്ക് നിങ്ങൾക്ക് എങ്ങനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഡൗട്ട്, അതായത് ഇങ്ങനെ വരുന്ന ലിങ്ക് ഒന്ന് മാക്സിമം നിങ്ങൾ എന്തുവാ അത് ലിങ്ക് കയറി ക്ലിക്ക് ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് കുറേ എന്തുവാ പറയുന്നത്, അപ്പോൾ മാക്സിമം നിങ്ങൾ ഇങ്ങനെ വരുന്ന വാട്സപ്പ് വരുന്നത് അല്ലെങ്കിൽ ഇൻസ്റ്റാ വരുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് മെയിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ലിങ്കിൽ കയറി നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഓക്കെ, അതും ഇപ്പോൾ അങ്ങനെ ആ ഒരു ട്രെൻഡ് ആയിരുന്നു നേരത്തെ. ഇപ്പം കുറച്ച് പേർക്കെങ്കിലും അവയർനെസ് വന്നിട്ടുണ്ട്, ഈ കാരണം ഈ ലിങ്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഹാക്ക് ആകുമെന്നൊരു ഇൻഫർമേഷൻ യൂസേഴ്സിന് ഇങ്ങനെ ഓൾറെഡി അങ്ങനെ ഒരു മൈൻഡ് വന്നതുകൊണ്ട് തന്നെ ഈ ഹാറ്റാക്കേഴ്സ് അവരുടെ ഹാക്കിംഗ് മെത്തേഡ് മാറ്റി. അത് ഇപ്പോൾ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെഗനോഗ്രാഫി എന്ന് പറഞ്ഞൊരു മെത്തേഡാണ്. അതായത് ഇപ്പോൾ ഒരു ഇമേജ് ആയിരിക്കും, സാധാരണ നിങ്ങൾക്ക് കാണുന്നൊരു ഇമേജ് ആയിരിക്കും, ആ ഇമേജ് നിങ്ങൾക്ക് വാട്സപ്പിൽ തരും ഓട്ടോമാറ്റിക്. സാധാരണ നിങ്ങൾക്ക് ഇമേജ് ഒരു വാട്സപ്പിൽ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ വാട്സപ്പിൽ ആ ഇമേജ് ഡൗൺലോഡ് ആക്കും, എന്നല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഡൗൺലോഡ് ആക്കുന്ന ടൈമിൽ ഫ്രണ്ട് എൻഡിൽ നിങ്ങൾക്ക് ഇമേജ് ആയിരിക്കും വരുന്നത്, പക്ഷേ ബാക്ക് എൻഡിൽ അതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കോഡ് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ കോഡ് എക്സിക്യൂട്ട് ആയിട്ട് അവർ നിങ്ങളുടെ ഇൻഫർമേഷൻസ് അറ്റാക്കേഴ്സിനെ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ പല രീതിയിലാണ് ഇപ്പോൾ അവർ അറ്റാക്കേഴ്സ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഫിഷിംഗ് ലിങ്കും കാര്യങ്ങളൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ലിങ്ക് മാക്സിമം നിങ്ങൾ വരുന്ന ഇങ്ങനത്തെ ലിങ്കുകളും കാര്യങ്ങളൊന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക. അതായത് ഇപ്പോൾ എന്തുവാ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഇത്ര ജി ബി ഫ്രീ കിട്ടുക, അങ്ങനെ ഇങ്ങനെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് കുറേ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അഥവാ നിങ്ങളത് എൻ്റെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ അത്രയ്ക്ക് നിങ്ങളുടെ ചങ്ക് കൂട്ടുകാരൊക്കെ സെൻഡ് ചെയ്ത് തരുവാണെങ്കിൽ അത്ര വിശ്വാസം ഉണ്ടോയെന്ന് വെച്ചാൽ, അങ്ങനെ നിങ്ങൾ വിശ്വാസമുള്ളവരാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ജസ്റ്റ് ആ അതിലൂടെ കയറുക, എൻ്റെ കയറി ബ്രൗസറിലായിരിക്കും മിക്കവാറും അത് ഓപ്പൺ ആവുക. അപ്പോൾ ബ്രൗസറിൽ കയറിയിട്ട് നിങ്ങളോട് ഇപ്പം എന്തുവാ ഇമെയിൽ അല്ലെങ്കിൽ എന്താ ഫേസ്ബുക്ക് ഇമെയിൽ ഐ ഡിയോ അല്ലെങ്കിൽ യൂസർ നെയിമോ പാസ്വേഡ് അടിക്കാൻ പറയുക എന്ന ആ സെക്കൻഡിലാണെങ്കിൽ, നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒരു റാൻഡമായിട്ട് എന്തെങ്കിലും ഒരു ജസ്റ്റ് വെറുതെ ഒരു ഇമെയിലോ അല്ലെങ്കിൽ പാസ്വേഡോ അടിച്ചിട്ട്, ഇമെയിലും പാസ്വേഡോ അടിക്കുക, വെറുതെ ഫേക്കായിട്ടുള്ളൊരു ഇമെയിലും പാസ്വേഡോ അടിച്ചിട്ട് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുമ്പോൾ അപ്പോൾ എന്താണ് സംഭവിക്കുക നിങ്ങൾ നോക്കണം. ഒന്നെങ്കിൽ അത് പേജ് അല്ലാതെ എററായി പോകും, അല്ലെങ്കിൽ ഒരു വേറൊരു അതിൻ്റെ അകത്തോട് റീഡയറക്റ്റ് ആയിപ്പോവും. ഈ എററായി പോയിട്ട് ഒന്നുകൂടെ നിങ്ങൾ രണ്ടാം ആ ലിങ്ക് ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് നോക്കുന്ന നേരത്ത് നിങ്ങൾക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വിചാരിച്ചാൽ അതൊരു ഫിഷിംഗ് ലിങ്ക് ആയിരിക്കും. അത് അപ്പോൾ നിങ്ങളത് പിന്നെ നിങ്ങൾ ഒറിജിനൽ പാസ്വേഡും ഇതും അടിക്കാതിരിക്കുക. ഓക്കെ, പിന്നെ അല്ലാതെ വരുന്ന എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ വരുന്ന ഇതുപോലെ സ്റ്റെഗനോഗ്രാഫി ചെയ്തേക്കുന്ന ഇമേജസ്, അത് ഡിഫൻഡ് അതൊന്ന് കണ്ടുപിടിക്കാനായിട്ട് യൂസ് വേറെ മാർഗ്ഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക, അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അത് ഇങ്ങനത്തെ ഡെയറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ കുറേ ഇമേജസും കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ നിങ്ങൾ മാക്സിമം ഡൗൺലോഡ് ചെയ്യുമായിരിക്കും, അത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ആ എ പി കേസ് തേർഡ് പാർട്ടി സൈറ്റ് എന്നുള്ളത് എ പി കേസ്, അത് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ പെയ്ഡായിട്ട് ഇത് വാങ്ങിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ രണ്ടാമത്തെ എൻ്റെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻ റെക്കോർഡർ വെച്ച് ഇത് കാണിച്ചു തരാം. അതായത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് എ പി കെ എഡിറ്റർ എന്ന് പറഞ്ഞ ഇതുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എ പി കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എ പി കെ ഈ എഡിറ്ററിനകത്ത് കയറ്റിയിട്ട് നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ ഇത് നോക്കുക, ഫയലും കാര്യങ്ങളും നോക്കുക. അതിൻ്റെ അകത്ത് മെയിനായിട്ട് അസറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വന്ന് കിടക്കും എന്താ ഇഞ്ചക്റ്റ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിൻ്റെ അതിലൊരു ഫയൽ കാണാം, ആ ഫയൽ ഒന്നെങ്കിൽ ഡിലീറ്റ് ചെയ്ത് റീപ്ലേസ് ചെയ്യുക. ഇതായിരിക്കും അത് കുറച്ചൊരു ഒരു എന്താ ഒരു 90% നമുക്ക് അറ്റാക്കേഴ്സിൻ്റെ തടുക്കുക, എന്ന് വെച്ചാൽ ഫുള്ള് കംപ്ലീറ്റ് എന്ന് ഞാൻ പറയത്തില്ല, ഒരു 90% അറ്റാക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ്, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് മറക്കല്ലേ, പുതിയ ആൾക്കാർ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ 1K ലേക്ക് എത്താറായി. ഓക്കെ, അപ്പോൾ പിന്നെ മറക്കാതെ കണ്ടൻറ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ.